ഹലോ, സെൽ സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് സാംസങ് 7262 പവർ കീ ബേസ്, വോളിയം കീ ബേസ്, അതായത് പവറിൻ്റെ ഒരു കീ, വോളിയത്തിൻ്റെ 2 കീ, അതിൻ്റെ ബേസിനെ കുറിച്ചാണ് പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ ഇതാണ് പവർ സ്വിച്ച്. പവർ സ്വിച്ചിൻ്റെ ഏറ്റവും മുകളിലത്തെ ലെഗ്, പവർ സ്വിച്ചിന് 2 ലെഗുകളാണുള്ളത്. ഇതിൽ ഏറ്റവും മുകളിലത്തെ ലെഗ് നെഗറ്റീവാണ്, അത് നിങ്ങൾ ഗ്രൗണ്ടിലേക്ക് കൊടുക്കുക. രണ്ടാമത്തെ ലെഗ് ഇത് കണ്ട, ഇവിടെ കുറച്ച് സ്പെയർ ഇരിപ്പുണ്ട്. ഇതിൽ ഏറ്റവും താഴെ ഒരു റെസിസ്റ്റർ ഇരിപ്പുണ്ട്. റെസിസ്റ്ററിൻ്റെ ഈ സൈഡിലേക്കാണ് ആ കണക്ഷൻ കയറുന്നത്. അപ്പോൾ ആ കണക്ഷൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജമ്പർ ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്ന് വരച്ച് കാണിക്കാം. ഇപ്പോൾ പവർ സ്വിച്ച് എന്ന് വിചാരിക്കുക, 2 ലെഗുണ്ട്. പിന്നെ കുറേ സ്പെയർ ഇങ്ങനെ കപ്പാസിറ്ററും റെസിസ്റ്ററും ഒക്കെ ഇരിപ്പുണ്ട്. ഇവിടെ 2 ഡോട്ട് മാത്രം കാണാം. അതിൻ്റെ തൊട്ടു മുകളിൽ ഒരു കുഞ്ഞ് റെസിസ്റ്റർ ഉണ്ടാവും. ആ റെസിസ്റ്ററിൻ്റെ ഈ ലെഗിലേക്കാണ് ഈ കണക്ഷൻ കയറുന്നത്. അപ്പോൾ ജമ്പർ കൊടുക്കാനായിട്ടാണ് പറയുന്നത്. പിന്നെ വോളിയം സ്വിച്ചിൻ്റെ കാര്യത്തിൽ ഇതാണ് ഇതിൻ്റെ വോളിയം അപ്പ് ബട്ടൺ, ഇതാണ് ഡൗൺ ബട്ടൺ. ഇതിൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നൊരിൽ ഇത് കണ്ട, ഇവിടെ 2 റെസിസ്റ്റർ ഇരിപ്പുണ്ട്. ഒരു റെസിസ്റ്റർ, പിന്നെ 2 ഡോട്ടുണ്ട്, സ്പെയർ വെച്ചിട്ടില്ല. പിന്നെ ഒരു റെസിസ്റ്റർ, പിന്നെ സ്പെയർ വയ്ക്കാതെ 2 ഡോട്ട്. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങളെ വരച്ച് കാണിക്കാം. അത് ആദ്യം നമുക്കൊരു 2 വോളിയം സ്വിച്ച് വരയ്ക്കാം. ഇതാണ് 2 ലെഗുകളിൽ ഇത് പോട്ടോ. ലെഗുകളിൽ ഈ വോളിയം ഡൗണിന് തൊട്ട് ഈ നിരപ്പിന് വരും. ഇവിടെ ഒരു റെസിസ്റ്റർ വരും, പിന്നെ 2 ഡോട്ടാണ്, അവിടെ സ്പെയർ ഇല്ല. പിന്നെ ഒരു റെസിസ്റ്റർ, പിന്നെ 2 ഡോട്ട്, ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതിൽ കണക്ഷൻ കയറുന്നത് ഈ ആദ്യത്തെ ഈ ലൈൻ ഉണ്ടല്ലോ, ആദ്യത്തെ പോയിൻ്റ് ഇത് ഈ റെസിസ്റ്ററിൻ്റെ ഈ സൈഡിലേക്കാണ് കയറുന്നത്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ പോയിൻ്റ് കയറുന്നത് നമുക്കിതിലേ കൊണ്ടുവരാം. ഈ രണ്ടാമത്തെ ലെഗിലേക്കാണ് ഇതിൻ്റെ കണക്ഷൻ പോകുന്നത്. അത് ഈ രണ്ടും വർക്ക് ചെയ്യാത്ത, വോളിയം 2 വർക്ക് ചെയ്യുന്നില്ലെന്നൊരു ഇതിൻ്റെ ഈ പ്രിൻ്റ് ഉണ്ടല്ലോ, ഈ കണക്ഷൻ പോകുന്നത് നേരെ എങ്ങോട്ടാണെന്ന് അറിയോ, ഈ 2 ഡോട്ടില്ലേ, അതിൽ ഈ സൈഡിലെ ഡോട്ടിലേക്കാണ്. അപ്പോൾ ആ ജമ്പർ ബ്രേക്ക് ആയതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഒരു ജമ്പർ എടുത്തേച്ച് ഇങ്ങോട്ട് കൊടുത്താൽ മതി, അല്ല ഇവിടുന്ന് എടുത്തേച്ച് കൊടുത്താലും മതി. പിന്നെ ഈ കണക്ഷൻ ഉണ്ടല്ലോ, ഈ കണക്ഷനേ ബാക്കിയുള്ളൂ. ആ കണക്ഷൻ കയറുന്നത് ഇവിടെ ഒരു റെസിസ്റ്റർ ഉണ്ടല്ലോ, ആ റെസിസ്റ്ററിൻ്റെ ഈ സൈഡിലേക്കാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കണക്ഷൻ. അപ്പോൾ ഞാൻ വരച്ച് കാണിച്ചത് നിങ്ങൾക്ക് വളരെ ഈസി ആകാനായിട്ടാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കണക്ഷൻസ് പ്രിൻ്റ് പോയാലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാൻ ഈ വക ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. ഈ വക വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു പുത്തൻ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.